കിടിലം വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ വേറെ വ്യൂ കൂടെ കാണിച്ചു തരാം. ട്രാവൽടെക് ബൈ എം ചെയ്യുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെന്നുള്ളത് വയനാട്ടിലാണ്. വയനാട്ടിൽ വൈത്തിരിയിൽ നമ്മൾ ഇതുവരെ ആരും കാണിക്കാതെ കുറച്ച് നല്ല അടിപൊളി കുറച്ച് ഓഫ് റോഡിങ് ആണ്. നമ്മൾ ബൈക്കായിട്ടാണ് പോയത്. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളും നല്ല പിന്നെ വിഷ്വൽസ് ആയിരിക്കും. വീഡിയോ പൂർണ്ണമായും കാണുക. പിന്നെ വയനാടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം നമ്മൾ മനസ്സിലോടിയെത്തുന്നത് താമരശ്ശേരി ചുരമായിരിക്കും. താമരശ്ശേരി ചുരത്തിൻ്റെ 2 വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോയും കൂടെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഓരോ ലൈക്കും കമൻറ്റും ആയിരിക്കും നമ്മളെ ഊർജ്ജം. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല സ്ഥലങ്ങൾ, നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ, കേരളത്തിലുള്ള നല്ല നല്ല സ്ഥലങ്ങൾ അറിയാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ തീർച്ചയായിട്ടും അത് എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. അപ്പം നേരെ വീഡിയോ കണ്ടിട്ട് വരും. നല്ല കിടിലൻ വ്യൂ കേട്ടോ. നല്ല കിടിലൻ വ്യൂ ആയാലും നമ്മൾ വൈത്തിരിയിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് കയറി പോകണം. ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലൂടെ ഒരു തേയിലത്തോട്ടവും കാപ്പിത്തോട്ടങ്ങളൊക്കെ ആയിട്ട്. വയനാട്ടിൽ നമുക്കറിയാലോ, വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന 2 സംഗതികൾ. നമുക്കൊന്ന് തേയിലത്തോട്ടവും മറ്റൊന്ന് കാപ്പിത്തോട്ടം. അപ്പോൾ ഈ കാപ്പിത്തോട്ടത്തിൻ്റെ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ കയറിപ്പോയിട്ടുള്ളൊരു വിഷ്വൽസുകളാണ്. നല്ല കിടിലൻ വ്യൂ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ നേരെ വീഡിയോ കണ്ടിട്ട് വരും. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ചുരത്തിൻ്റെ വീഡിയോ കാണാൻ ആരും മറക്കണ്ട. ഇത് കഴിഞ്ഞിട്ട് 2 വീഡിയോ അപ്ലോഡ് ചെയ്ത് 2 വീഡിയോയും തീർച്ചയായിട്ടും കാണാം. അപ്പോൾ നേരെ വീഡിയോ കണ്ടിട്ട് വരും. ഓക്കെ, നമ്മളത് ആമലിൻ്റെ മുകളിലൊക്കെ കേട്ടോ പോകുന്നത്. എങ്ങനെയുണ്ട്? അടിപൊളി സ്ഥലമല്ലേ? നല്ല വ്യൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെയുണ്ടോ? എങ്ങനെയുണ്ട്? ഇടുവല്ലേ? അടിപൊളി തേയിലത്തോട്ടല്ലേ? നമ്മൾ ബൈക്കിലായിട്ടാണ് പോകുന്നത്. കുറച്ചൊരു ഓഫ് റോഡാണ്. ബൈക്കിലാണ് പോകുന്നത്. ബൈക്കിൽ കുറച്ച് കയറി പോരണം. നമ്മൾ വൈത്തിരിന്ന് നമ്മളൊരു ഫാമിലി ഉണ്ടായിരുന്നു, പുള്ളിയും കൂട്ടിയിട്ടാണ് പോകുന്നത്. അടിപൊളി സ്ഥലമായിട്ട് തന്നെ കയറി കുറേ ഹൈറ്റിൽ കയറി പോരണം. ഒരു കിടിലം വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ വേറെ വ്യൂ കൂടെ കാണിച്ചു തരാം. മനാഫത്ത പാറമ കൂടെ ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടം, എന്ത് രസം നോക്കിയേ. താഴെ വേറെ ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ കുളിക്കാനൊക്കെ പറ്റും. നല്ല കിടിലം വെള്ളച്ചാട്ടം. ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയേ. വെള്ളം വീഴുന്നത് അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. കുറച്ച് ആഴുണ്ടെന്ന് തോന്നുന്നു അവിടെയൊക്കെ. വെള്ളത്തിൽ എല്ലാം നമുക്ക് അതിനുള്ളിലേക്ക് പോകാമായിരുന്നു. ഇതുണ്ട് അടുത്ത് വേറെ വെള്ളച്ചാട്ടം കേട്ടോ. വീട്ടിലെ വ്യൂ ആണ് നോക്കിക്കൊണ്ടേ. താഴെ വേണേൽ നമുക്ക് കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല അടിപൊളി, നല്ല തെളിഞ്ഞ വെള്ളം. എന്ത് രസം, എന്ത് ഭംഗിയാ നോക്കിയേ. പൂളൊക്കെ മാറി നിൽക്കണം, അത്രയും ഭംഗിയുള്ള. ശരിക്കൊരു പൂള് പോലല്ലേ, ശരിക്കും ഉണ്ടോ നാച്ചുറലായിട്ടുള്ള. എന്ത് ഭംഗിയാ നോക്കിയേ. വെള്ളത്തിൽ ഇറങ്ങാൻ തോന്നുന്നു. നമ്മൾ മുകളിൽ കണ്ടതിൻ്റെ അതിൻ്റെ താഴെ ഭാഗം കേട്ടോ അത്. ഓക്കെ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം കേട്ടോ. വെള്ളത്തിൽ വേണം നമുക്ക് ക്യാമറ ഒന്ന് നോക്കാം.
നല്ല നല്ല കിടിലം വ്യൂ അല്ലേ? നോക്കിക്കേ, ഉണ്ടോ? വേറെ അങ്ങോട്ട് വലിയ കൊല്ലിയാട്ടോ, ഉണ്ടോ? ഇത് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലം തന്നെ കേട്ടോ. നോക്കിക്കോളെ, നല്ല കിടിലം വ്യൂ അല്ലേ? ഈ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടോ വരുന്നത്. ഇവിടെ കണ്ടൊരു വള്ളി ഉണ്ടോ? ഓക്കെ, ശരിക്കും കൊല്ലി കേട്ടോ അത്. ഇതൊക്കെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലം കേട്ടോ. ആനപ്പിണ്ടിയൊക്കെ ഉണ്ട് ഇവിടെ. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. കണ്ടോ, ഒരു കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര കേട്ടോ. ഓഫ് റോഡിങ് ആണ്. നമ്മളെ ബന്ധുവാണ് മുന്നേ പോണത്. പുള്ളിയാണ് നമുക്ക് ഈ സ്ഥലം കാണിച്ചു തന്നത്. റഫീഖാന്ന് പറയും ബൈക്കിലെ. അങ്ങനെ കിട്ടില്ല തേയിലത്തോട്ടങ്ങളാട്ടോ. അയ്യോ, അവിടെ വലിയൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ ലോങ്ങുകൾ. ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് അതാണ് വൈത്തിരി. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. എന്താ വ്യൂ നോക്കിയേ, കിട്ടില്ല വ്യൂ കേട്ടോ. അത് നോക്കിയേ, എന്ത് രസം നോക്കിയേ, എന്ത് ഭംഗിയാണെന്നറിയാം. വയനാട്ടിലെ ഭംഗി ഇതാണ്. മനാഫത്ത് സൂം ലെൻസ് ഇട്ട് പിടിച്ചിട്ടുണ്ട് ആ മലയുടെ വ്യൂ നോക്കാം. കിടിലം വ്യൂ കേട്ടോ. ഇവിടേക്കൊന്നും അലൗഡില്ല. ഇപ്പോൾ കോവിഡിൻ്റെതായതുകൊണ്ട് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇവിടേക്കൊന്നും അലൗഡില്ല കേട്ടോ. കിടിലൻ വ്യൂ കേട്ടോ. നോക്കിയേ, എന്ത് രസം നോക്കിയാൽ. നമ്മളെ കാണുന്ന വൈത്തിരി കേട്ടോ. ഇങ്ങോട്ട് നോക്കിയാൽ വലിയ ബിൽഡിംഗ് കാണുന്നില്ലേ, അത് വൈത്തിരി കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ വന്നത്. കാറ്റാടി വലിയൊക്കെ നല്ല രസമായിട്ടില്ല, നല്ല ഭംഗിയായിട്ടിരിക്കുക. തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ ബൈക്കായിട്ടേ നടക്കുന്നു. നമ്മൾ കോടമഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ മകളുടെ മുകളിലായിട്ട്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ മുകളിലോട്ട് വന്നാലുള്ളൊരു വ്യൂ കേട്ടോ. നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. നല്ല കിടിലം വെള്ളച്ചാട്ടം കണ്ടില്ലേ, അടിപൊളി വെള്ളച്ചാട്ടല്ലേ. ഓക്കെ,
വെള്ളച്ചാട്ടം കഴിഞ്ഞ് നമ്മൾ നേരെ പോവാണ്. നേരെ മറ്റൊരു സ്ഥലത്തേക്ക് പോവാം. നല്ല അടിപൊളി വേറെ സ്ഥലങ്ങളുണ്ട് കാണിച്ചു കേട്ടോ. നമ്മൾ ഇതാക്കുന്ന റഫീഖ നമ്മുടെ ബന്ധുവാണ്. റഫീഖാണ് നമുക്ക് ഈ സ്ഥലം കാണിച്ചത് കേട്ടോ. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. കിടിലം വ്യൂ അല്ലായിരുന്നോ? റഫീഖാണ് കേട്ടോ നമുക്ക് കാണിച്ചത്. റഫീഖ വൈത്തിരിയാണ്. വൈത്തിരിയിൽ നിന്ന് കുറച്ച് ഉള്ളോട് കയറിയുള്ള സ്ഥലമാണ്. റഫീഖാൻ്റെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. ചേട്ടാ പേര് പറഞ്ഞോ, പേര് പറഞ്ഞോളൂ. റോയ്. റോയ് ചേട്ടനാണ്. റോയ് ചേട്ടനും റഫീഖായും കൂടെ കേട്ടോ നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചത്. വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ നല്ല തണുപ്പാട്ടോ വെള്ളത്തിന്. കാരണം കൂടുന്നുണ്ട്, പക്ഷെ മഴയൊന്നുമില്ല. നല്ലൊരു ക്ലൈമറ്റാണ് ഇപ്പം. അടുത്ത ഇതിലേക്ക് നമുക്ക് വേറെ പ്രൊഫഷൻ കൂടെ പോകാം. ചെറിയ ചെറിയ കുന്നുകളായിട്ടോ ചെറിയ കാരണം പ്രത്യേക ഭംഗിയുണ്ടോ ചില സ്ഥലങ്ങൾ കാണാൻ. ശരിയല്ല, ചില സ്ഥലങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗിയുണ്ട്. ചെറിയ ചെരുവുകളും ചെറിയ ചെറിയ കുന്നുകളും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരിക്കും ചില സ്ഥലങ്ങൾ. ശരിയല്ലേ, നല്ല ഭംഗിയില്ലേ? കണ്ടാ ശരിയല്ലേ, ഭംഗിയില്ല. വെളുത്തോട്ടൊക്കെ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. ചെരിവും ഈ കാട്ടാടി മരങ്ങളൊക്കെ നല്ല ഭംഗി. കാട്ടാടി മരങ്ങളൊക്കെ വെട്ടി ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ചില്ലകളൊക്കെ വെട്ടി നന്നായിട്ടാണ് മുളകിന് വഴിയൊക്കെ കാണാൻ അവിടെയൊക്കെ കോടകളാണ്. ഇവിടെയൊക്കെ ഒരു വീട് വെച്ച് താമസിക്കണ്ട, എന്ത് രസമായിരിക്കില്ലേ? ഓക്കെ,
ആണ് വയനാടിൻ്റെ തേയിലത്തോട്ടം. അപ്പോൾ വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവന് മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നമ്മുടെ പുതിയ വീഡിയോസ് നല്ല കിടിലം വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നമ്മൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നമ്മളത് പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.